കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് റോഡ് നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. അതിന് റോഡെവിടെ? റോഡെവിടെ? നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ? നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം. അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി? എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്. എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും? റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം. അപ്പൊ റോഡ് കുളമാവില്ലേ? അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ. റോഡ് കുളത്തിലൂടായാലെന്താ? ജനലും പതിലും കൂട്ടണ് ഓന്റെ പാട്ട് നോക്കി ഒന്നാല് പോളോടി നടക്കും. മണ്ട പൊളിയാതിരിക്കാൻ ഓടി ഒളിക്കും. കാരണം ആരുടെ കാലം മുതൽ ചിതൽ